നമസ്കാരം. കോഴിക്കോട്ടെ പ്രശസ്തമായ കല്ലായിപ്പുഴ, മാമ്പുഴ എന്നാണ് ഇതിൻ്റെ ശരിയായ പേരെങ്കിലും കല്ലായിപ്പുഴ എന്ന പേരിലാണ് ഇത് പ്രശസ്തം. ഈ പുഴയിൽ ധാരാളം മത്സ്യസമ്പത്തുണ്ട്. കല്ലായിപ്പുഴയിൽ നിന്ന് മീൻ പിടിച്ച് പുഴയിലെ രസകരമായ ഒരു ചെറിയ തുരുത്തിൽ വെച്ച് അത് കറി വെച്ച് കഴിക്കുന്ന അടിപൊളി വീഡിയോയാണ് നിങ്ങൾക്കായി ഫുഡ് ആൻഡ് മൂവി അവതരിപ്പിക്കുന്നത്. കല്ലായിപ്പുഴയെപ്പറ്റിയും അവിടുത്തെ മീൻപിടുത്ത രീതിയെക്കുറിച്ചും കുടംപുളിയിട്ട് പുഴമീൻ കറി വയ്ക്കുന്ന രീതിയുമൊക്കെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ആസ്വദിക്കാം. കോഴിക്കോട് പെരുവയൽ മുണ്ടയ്ക്കലിൽ നിന്ന് ഉത്ഭവിച്ച് പെരുവണ്ണ, ഒളവണ്ണ, പന്തീരങ്കാവ്, മാങ്കാവ്, കല്ലായി എന്നീ സ്ഥലങ്ങളിലൂടെ ഒഴുകി അറബിക്കടലിൽ ചേരുന്ന കല്ലായിപ്പുഴയാണ് ശരിക്കും മാമ്പുഴ എന്ന് അറിയപ്പെടുന്നത്. അല്ലെങ്കിൽ മാമ്പുഴയാണ് കല്ലായിപ്പുഴ എന്ന് അറിയപ്പെടുന്നത്. പണ്ടുകാലത്ത് റോഡൊക്കെ വികസിക്കുന്നതിന് മുമ്പ് തോണിയിൽ ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ള പല സാധനങ്ങളും ഗ്രാമങ്ങളിലേക്ക് എത്തിച്ചിരുന്നത് ഈ പുഴയിലൂടെയാണ്. തിരികെ മലയോരത്തെ കാർഷിക വിഭവങ്ങൾ നഗരത്തിലെത്തിച്ചിരുന്നതും ഈ പുഴയിലെ ജലപാതയിലൂടെയാണ്. ധാരാളം മത്സ്യസമ്പത്തുള്ള മാമ്പുഴയെ ആശ്രയിച്ച് നിരവധി മീൻപിടുത്തക്കാർ പണ്ട് ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അത് ചുരുങ്ങി. പുഴയുടെ ഓരത്ത് കല്ലായി തടി വ്യവസായം കുതിച്ചുയർന്നപ്പോൾ മീനുകൾ പലതും വംശനാശം വന്നു. പലർക്കും മീൻ പിടിക്കാൻ പറ്റാതാവുകയും ചെയ്തു. എങ്കിലും പുഴയിൽ നിന്ന് മീൻ പിടിച്ച് ഉപജീവനം നടത്തുന്നവർ ഇന്നുമുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട റഫീഖും അദ്ദേഹത്തിൻ്റെ അനുജൻ ഖമറുദ്ദീനുമാണ് ഫുഡ് ആൻഡ് മൂവിക്ക് വേണ്ടി മീൻ പിടിക്കാൻ നമ്മോടൊപ്പം ഇന്നുള്ളത്. കണ്ടാണി എന്നിവർ വിളിക്കുന്ന നീളൻ വല വിരിച്ചാണ് മീൻപിടുത്തം. ഏതാണ്ട് 3 കിലോമീറ്ററോളം ദൂരത്തിൽ ഇവർ വലയിടും. വല വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാനായി നീളത്തിൽ പ്ലാസ്റ്റിക് ബോളുകൾ വലയിൽ തുന്നിച്ചേർത്തിട്ടുണ്ടാവും. വലയെല്ലാം പുഴയിൽ ഇട്ട് കഴിഞ്ഞാൽ വഞ്ചി തുഴയുന്ന നീളൻ കഴ ഉപയോഗിച്ച് വെള്ളത്തിൽ ശക്തിയായി അടിക്കും. ഈ വെള്ളത്തിന്റെ ഇളക്കവും ശബ്ദവും ഒക്കെ കണ്ട് മീനുകൾ പല ദിക്കിലേക്കും പായും. അങ്ങനെ പായുന്ന മീനുകൾ ഈ വിരിച്ചിട്ടുള്ള വലയുടെ കണ്ണുകളിൽ കുരുങ്ങും. പിന്നീട് വല പൊക്കുമ്പോൾ മീനുകൾ വലയിൽ തന്നെ കുടുങ്ങിക്കിടപ്പുണ്ടാവും. ഓരോ മീനിനെയും എടുത്ത് കുട്ടയിലാക്കും. പലതരം മീൻപിടുത്തങ്ങളിൽ ഒരു സിസ്റ്റം മാത്രമാണിത്. കല്ലായിപ്പുഴയിലെ മാലാൻ, വാലാത്തൻ, ചമ്പല്ലി, വാള, കൈതക്കോര, കരിമീൻ തുടങ്ങി പല മീനുകളും ഞണ്ടുകളും ഒക്കെ ഇങ്ങനെ വലവിരിക്കുമ്പോൾ കിട്ടാറുണ്ട്.
മാമ്പുഴയിൽ മാങ്കാവിനടുത്ത് ചെറിയ തുരുത്തുകളുണ്ട്. പ്രകൃതി രമണീയമായ ആ തുരുത്തുകളിൽ എത്തണമെങ്കിൽ സ്വന്തമായി തോണി വേണം. പാലമൊന്നും ആ വഴിക്കില്ല. അത്തരമൊരു ചെറിയ തുരുത്തിലേക്കാണ് നമ്മളിനി പോകുന്നത്. പിടിച്ച മീനുകളിൽ ചിലത് മാത്രം എടുത്ത് നമ്മൾ കറി വയ്ക്കാൻ പോവുകയാണ്. അതിനായി മീന് നന്നായി ചെറുപ്പേലൊക്കെ കളഞ്ഞ് വെട്ടി കഴുകി എടുക്കുകയാണ്. വെളിച്ചെണ്ണ, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവയെല്ലാം ഒന്ന് വഴറ്റിയെടുക്കും. അതിലേക്ക് കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർക്കും. നമ്മൾ ഈ പുഴമീൻ തയ്യാറാക്കുന്നത് കുടംപുളി ചേർത്തിട്ടാണ്. അതിനൊക്കെ കുറച്ച് കുടംപുളി ചേർക്കും. ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. ഇനി അതിലേക്ക് അല്പം ഉലുവാപ്പൊടി കൂടെ ചേർക്കാം. മസാല ഒന്ന് നന്നായി തിളച്ചു വന്നു. അതിലേക്ക് നമ്മൾ വെട്ടിക്കഴുകി വെച്ചിരിക്കുന്ന പുഴമീൻ ഇടുകയാണ്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. പുഴമീൻ കറി റെഡിയായി. ഇത് കപ്പ, വെള്ളയപ്പം, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയവ എന്തിൻ്റെ കൂടെയും നമുക്ക് അടിപൊളിയായിട്ട് രസകരമായിട്ട് കഴിക്കാൻ പറ്റും. കല്ലായി പുഴയിലെ മീൻപിടുത്തവും അത് കഴിഞ്ഞുള്ള പാചകവും കഴിഞ്ഞ് നമ്മൾ മടങ്ങുകയാണ്. കേരളത്തിലെ ഇതുപോലുള്ള പുഴകളിൽ ചെറിയ രീതിയിലുള്ള ആസ്വാദനം നമുക്കും സാധ്യമാവും. അവരവരുടെ നാട്ടിലെ മൺമറഞ്ഞു പോകാത്ത ഇത്തരം സൗഭാഗ്യങ്ങൾ കണ്ടെത്തി ആസ്വദിക്കാൻ എല്ലാവരും ശ്രമിക്കണം. ടൂറിസത്തിന് വേണ്ടി നമ്മൾ മറ്റ് സ്ഥലങ്ങൾ ആശ്രയിക്കേണ്ട ഒരാവശ്യവുമില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങൾക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനിയും ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി ഫുഡ് ആൻഡ് മൂവി എത്തുന്നതായിരിക്കും. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. താങ്ക് യു.